always does feel good, but don't ever cost a thing. Feeling almighty, no throne like a place at home. Warm bed, no trouble in head, hands held to walk ahead, smiles that are widely spread. Time flies as I hide from everything I wanna let, worth every penny spent. Oh, where my heart is full. Oh, where you can always be found. Oh, where the heart can bloom. Come to the place I call home. Always does feel good, but don't ever cost a thing. Feeling almighty, no throne like a place at home. Warm bed, no trouble in head, hands held to walk ahead, smiles that are widely spread. Time flies as I hide from everything I wanna let, worth every penny spent. Oh, where my heart is full. Oh, where you can always be found. Oh, where the heart can bloom. Come to the place I call home. Come to the place I call home. It always does feel good, but don't ever cost a thing. Feeling almighty, no throne like a place at home. Warm bed, no trouble in head, hands held to walk ahead, smiles that are widely spread. Time flies as I hide from everything I wanna let, worth every penny spent. Oh, where my heart is full. Oh, where you can always be found. Oh, where the heart can bloom. Come to the place I call home.
ഹാപ്പി ബർത്ത്ഡേ കുട്ടാപ്പി. ഹാപ്പി ബർത്ത്ഡേ ചേട്ടായി. ബർത്ത്ഡേ കുട്ടാപ്പി. ഹാപ്പി ബർത്ത്ഡേ കുട്ടാ. മെനി മെനി ഹാപ്പി ബർത്ത്ഡേ കുട്ടാപ്പി. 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 Hi Melvin, wish you a happy birthday and many many returns of the day. God bless you. Hi Melvin, happy birthday to you. God bless you. Alia, many many happy returns of the day. ഹാപ്പി ബർത്ത്ഡേ മെൽവിൻ. Happy birthday കുട്ടാ. Happy birthday, Melvin. UK മെൽവിൻ ഹാപ്പി ബർത്ത്ഡേ. ഇങ്ങോട്ടാ ഹാപ്പി ബർത്ത്ഡേ ടു യു. ഹാപ്പി ബർത്ത്ഡേ മെൽവിൻ കുട്ടാ. Happy birthday, Melvin. Happy birthday, Melvin. ഹാപ്പി ബർത്ത്ഡേ മെൽവിൻ കുട്ടാൻ. പിറന്തനാൾ വാഴ്ത്തുക്കൾ മിസ്റ്റർ കുട്ടൻ. ഹാപ്പി ബർത്ത്ഡേ. Happy birthday മെൽവിൻ കുട്ടാ. മെൽവിൻ കുട്ടാ ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ കുട്ടാ. ഹാപ്പി ബർത്ത്ഡേ ഐ ലവ് യു. മെൽവി മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ. ബർത്ത്ഡേ ചുമ്മാ പൊളിക്കി. Happy birthday Melvi. God bless you. ഹാപ്പി ബർത്ത്ഡേ മെൽബി. മെൽബി എന്ന് പറയുമ്പോൾ എനിക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു കമ്പനിക്കാരുണ്ടല്ലോ നാട്ടിലൊക്കെ. നമ്മളെ ചെറുപ്പം തൊട്ടേ നമ്മളെ വീടിന്റെ അടുത്ത് നമുക്ക് എപ്പോഴും ഏത് വാരാക്കും കയറി ചെല്ലാൻ പറ്റിയ, എന്തിനും വിളിക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു കമ്പനിക്കാരനാണ് മെൽബി. ഡ്യൂട്ടി ഇല്ലെങ്കിൽ മെൽബി എന്തിനായാലും ഓടി എത്തുന്നുള്ളത് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു വൈബ്. എന്താ സംഭവം എന്ന് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പറയാറിയില്ല. നമ്മുടെ നാട്ടില് വീട്ടിന്റെ അടുത്തുള്ള ഒരാള് ചെറുപ്പം തൊട്ടേ, ഒന്നാമത് കോഴിക്കോട് കാരണം കൂടിയാണ്. അപ്പൊ ഞങ്ങൾക്ക് വർത്താനം പറയുമ്പോൾ ആ ഒരു ഭാഷയും സാധനമൊക്കെ എനിക്ക് ഇവിടുന്ന് സംസാരിക്കാം ഭയങ്കര ഫ്രീ ആയിട്ട്. എന്താ ആ സാധനം ഉണ്ടല്ലോ അത് മെൽബി ആയിട്ട് നന്നായിട്ട് കണക്ട് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് മെൽബി. നമ്മള് വീട് മാറുന്ന സമയത്ത് പിന്നെ എല്ലാരും ഉണ്ട്, എന്നാലും മെൽബിയും അന്നമ്മയും രാത്രി വന്ന് ഫുൾ സാധനം എത്രയോ സാധനം എടുത്തോണ്ട് പോയി പിന്നെ അത് തിരിച്ചു കൊണ്ടെത്തന്ന്. അതേപോലെ ഞാൻ എൻഗേജ്മെന്റിന്റെ സമയത്ത് മെൽബിന് ഒരു വണ്ടീന്റെ എന്തേലും വകുപ്പുണ്ടോന്ന് ചോദിച്ചപ്പോ മെൽബി ഒന്നും കിട്ടാണ്ടായപ്പോ എന്റെ അനിയനോട് പറഞ്ഞ്, എന്താ ഈ ഒരു വണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് ഡ്രൈവറായിട്ട് പോയിക്കോ, അത്ര വരെ പറഞ്ഞു. അപ്പൊ മെൽബി എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പാതിരാക്കി ഞാനിങ്ങനെ ആലോചിക്കും എവിടെയെങ്കിലും ഒന്ന് കുടുങ്ങിപ്പോയി അപ്പൊ ആരെ വിളിക്കും. അപ്പൊ എനിക്ക് ഉറപ്പാ ഫസ്റ്റ് ഡയൽ ചെയ്യാൻ പറ്റിയ ഒരാള് മെൽബിയാണ്. ഈ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് അങ്ങ് കണക്ട് ആയിപ്പോയി മെൽബി ആയിട്ട്. അപ്പോ ലോങ് ലീവ് മെൽബി. ഹാപ്പി ബർത്ത്ഡേ മെൽബി. ഹായ് മെൽബി. പണ്ടാറൊക്കെ നീ അവളാണ് മെൽബി. മോർ ദാൻ എ ഫ്രണ്ട്, ഒരു ബ്രദർലി ഫീൽ എനിക്ക് നിന്റെ അടുത്ത് തോന്നിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഒരുപാട് പേരുടെ അടുത്ത് സംസാരിച്ചവരിൽ ഒരാളാണ് നീ. പിന്നെ എന്നെ ടേക്ക് കെയർ ചെയ്തുകൊണ്ട് നീ നടക്കുന്ന കാണുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നത് എൻ്റെ കസിൻസും എൻ്റെ ചേട്ടന്മാരും ഒക്കെ എന്നെ കൊണ്ട് നടക്കുന്ന ആ ഒരു ഇമോഷണൽ ബോണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം 2-3 വർഷമായി നമ്മൾ പരിചയപ്പെട്ടെങ്കിലും ഒരു 5-8 മാസമായിട്ട് ഫുൾ ടൈം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിലും എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം നീ അവിടെ ആദ്യം അത് സോൾവ് ചെയ്യാനായിട്ട് എത്തും. എൻ്റെ കാര്യങ്ങൾ ഇവിടെ റെഡി ആവണമെന്നും ഇവിടെ നിൽക്കാനുള്ള കാര്യങ്ങൾ റെഡി ആവണമെന്നും ഒക്കെ ഡെയിലി ഒരു 2 നേരം വെച്ചെങ്കിലും നീ അന്വേഷിക്കാറുണ്ട്. അതിനുള്ള കാര്യങ്ങൾ നീ തന്നെ കണ്ടുപിടിച്ചോണ്ട് വരും. അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. നീ അത്രയും കൂടി എൻ്റെ കാര്യത്തിൽ കൺസേൺഡ് ആണ്. അതെനിക്ക് ഭയങ്കര ഒരു ഫീൽ ഉണ്ട്. ഇന്നത്തെ നമ്മൾ കുറേ സർപ്രൈസ് ഒക്കെ തരും. അതൊക്കെ കണ്ട് എൻജോയ് ചെയ്യ്. ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. ഇന്ന് നമുക്ക് ബർത്ത്ഡേ, നിന്റെ ഇതുവരെയുള്ള ലൈഫിൽ ബർത്ത്ഡേയിൽ ഇത് മറക്കാൻ പറ്റാത്തതാക്കാനായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ എന്തായാലും തകർക്കും. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ. ഹായ് മെൽബി, ഹാപ്പി ബർത്ത്ഡേ. 30ാം പിറന്നാൾ ആഘോഷിക്കുന്ന മെൽബിക്ക് എൻ്റെ പേരിലും ഏട്ടൻ്റെ പേരിലും 1000 പിറന്നാൾ ആശംസകൾ. മെൽബിയെ കുറിച്ച് 2 വാക്ക് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മെൽബി പണ്ട് ഞാൻ മെൽബിനോട് ചിരിച്ചതായിട്ടോ സംസാരിച്ചതായിട്ടോ ഒന്നും എനിക്കൊരു ഓർമ്മ പോലും ഇല്ല. കാരണം പണ്ട് മെൽബീനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്നോട് സംസാരിക്കണോ ചിരിക്കണോ എന്നുള്ള സംശയിച്ച് മാറി നിന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പണ്ട് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കൊരു ഓർമ്മയുമില്ല. പക്ഷേ നമ്മൾ ക്ലോസ് ആയപ്പോൾ
നമ്മൾ കുറേ സംസാരിക്കലൊന്നുമില്ല ഞാൻ മെൽബിയും, പക്ഷേ എന്തോ ഒരു കണക്ഷൻ എനിക്ക് മെൽബീൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. 2 ഏട്ടന്മാരുണ്ട്. അപ്പം നമ്മൾ കൂടുന്ന സമയത്തൊക്കെ എനിക്ക് എന്താ പറയുക, അവരുടെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സാധനം മെൽബീൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മെൽബി എല്ലാ തരത്തിലും മെൽബി അടിപൊളിയാണ്. ലൈഫ് ലോങ് ഇതുപോലെ അടിപൊളിയായിട്ട് പോകാൻ പറ്റട്ടെ. ഓക്കെ മെൽബി, ഇത്രയും വർഷമായിട്ട് നമ്മൾ പരിചയം ഉണ്ടെങ്കിലും എനിക്ക് നിങ്ങളെ അത്ര വലിയ അടുപ്പമില്ലായിരുന്നു നിങ്ങളോട്. പക്ഷേ ഈ സച്ചു എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുള്ള അറിവൊക്കെ എനിക്കുണ്ടായിരുന്നുള്ളൂ മെൽബീനെ അന്നമ്മേനെയൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ഈ കുറച്ച് മാസങ്ങളായിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ സംസാരിക്കുന്നതും ഇത്രയും നന്നായിട്ട് അടുക്കുന്നതും ഒക്കെ. സച്ചു ഇല്ലാണ്ട് ഞാൻ ഇന്നേ വരെ ഒരു വീട്ടിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോയി നിന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്. ഒരു രാത്രി ഫുള്ള്, ഒരു ഡേ ഫുള്ള് നമ്മളവിടെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഇവരില്ലാത്ത ഒരു സങ്കടം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഈ കുറച്ച് മാസങ്ങളായിട്ടേ നമ്മൾ പരിചയം ഉണ്ടെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം ബ്രദറിനെ പോലെയായിരുന്നു മെൽബി. ഞങ്ങളെ രണ്ടുപേരുടെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി പോലെയായി നമ്മളിപ്പോൾ. അപ്പോൾ എനിക്ക് അത്ര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രദറിന് മെനി മോർ ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ. ചായ, ഹാപ്പി ബർത്ത്ഡേ ടു യു. സർപ്രൈസസും ഗിഫ്റ്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ ബർത്ത്ഡേ ഇങ്ങനെയൊന്നും ആഘോഷിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ മാക്സിമം നമ്മൾ ഒന്നിച്ചുള്ള എല്ലാ സമയത്തും എല്ലാ മൊമെൻറ്റ്സും ഇതുപോലെ ആഘോഷിച്ച് നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ എല്ലാ ബർത്ത്ഡേയ്സും ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഇവരുടെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഒരുപാട് താങ്ക്സ് പറയാണ്. നാട്ടിലുള്ള ഫ്രണ്ട്സിനെ എനിക്ക് എല്ലാവരും തന്നെ അറിയുന്ന 1-2 പേരെ ോട് ചോദിച്ച് സഹായം തേടിയാണ് ഇത്രയും വീഡിയോസ് ഞാൻ ഒപ്പിച്ചത്. എസ്പെഷ്യലി കുട്ടു ആൻഡ് വിക്കേസ് ഒത്തിരി എന്നെ സഹായിച്ച്. ഫാമിലി ആണെങ്കിലും ദേ ഡിഡ് ദിയർ ബെസ്റ്റ്. ലൈക്ക് അവർ ഒത്തിരി എഫോർട്ട് ഇട്ടാണ് വീഡിയോ ഒക്കെ എനിക്കത് അയച്ചു തന്നത്. സോ വൺസ് അഗെയിൻ ഹാപ്പി ബർത്ത്ഡേ ഇച്ച, ആൻഡ് താങ്ക് യു ഓൾ മൈ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഫോർ ഓൾ ദ സപ്പോർട്ട്. ലവ് യു ഓൾ.